ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 10ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗളൂരുവിൽ നിന്നുള്ള ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് 20 നമസ്തേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 20 ശ്ലോകല്ലേ കണ്ടത്? അതെ അതെ. നിരന്തരമായിട്ട് ശ്രമം വേണം അല്ലേ ഭഗവാനെ അറിയാനായിട്ട്. നമ്മള് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ തന്നെയാണ് അല്ലെ കുടികൊണ്ട് അവയ്ക്കൊക്കെ ഊർജം കൊടുക്കുന്നത്. എല്ലാത്തിനെയും ചലിപ്പിക്കുന്നത് ഭഗവാനാണ് അല്ലെ. പ്രഭവം ഭഗവാനിൽ നിന്നാണ്, പ്രളയം എല്ലാം ലയിക്കുന്നത് ഭഗവാനിലേക്കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ മുഴുവൻ വിഭൂതികളെ എനിക്ക് ഇനിയും പറഞ്ഞു തരൂ എന്ന് അർജുനൻ ആവശ്യപ്പെട്ടു അല്ലെ. യുദ്ധക്കളത്തിലാ നിൽക്കുന്നതെന്നുള്ള ഓർമ്മയൊന്നും ഇല്ല അർജുനന്. വീണ്ടും പറഞ്ഞു തരൂ. അപ്പോ സർവേശ്വരന്റെ ആ ദിവ്യ വിഭൂതികളെ കുറിച്ച് വീണ്ടും വീണ്ടും അറിയാൻ അല്ലെ. അങ്ങനെ അറിയണം, എന്നിട്ട് തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനാവണം. അപ്പോഴാ നമുക്ക് ഭയം ദുഃഖം ഒന്നും ഇല്ലാതാവുക. അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന്റെ ആ മാഹാത്മ്യത്താലെ അല്ലെങ്കിൽ കാരുണ്യത്താലെയാണ് അല്ലെ നമ്മളൊക്കെയും ഇപ്പൊ ഇവിടെ എങ്ങനെയൊക്കെ സുഖമായിട്ട് ഇരിക്കണത് തന്നെ. അതൊക്കെ നമ്മളെപ്പോഴും കൃതജ്ഞതയോടെ ഭഗവാനെ സ്മരിക്കണം. അതിനാ നമുക്ക് പോകാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. വിശേഷപ്പെട്ട വിഭൂതികളെ പറയാൻ ആരംഭിക്കുകയാണ് ഭഗവാൻ 21ാമത്തെ ശ്ലോകം മുതൽക്ക്. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ കശ്യപൻ അതിഥി അവരുടെ മക്കളാണ് അല്ലെ ആദിത്യന്മാര്. ഇപ്പൊ 12 അതിഥി പുത്രന്മാരാണ് ആദിത്യന്മാര്. അതിൽ വിഷ്ണുവാണ് ഞാൻ എന്ന് ഭഗവാൻ പറയാണ്. അതുപോലെ ദിതിക്ക് 49 മക്കള് ഉണ്ടായി. ഇന്ദ്രനെ വധിക്കാൻ ഒരു മകൻ വേണം എന്ന് ആഗ്രഹിച്ച് വ്രതം അനുഷ്ഠിക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് വ്രതഭംഗം സംഭവിച്ചപ്പോഴ് ഇന്ദ്രൻ ഗർഭത്തിൽ കയറി.
അങ്ങനെ ഈ ഗർഭത്തിനെ 49 കഷ്ണങ്ങളാക്കി എന്നാണ്. പിന്നീട് ഇന്ദ്രനും ഈ 49 പേരും പുറത്തു വന്നു. അപ്പോൾ ആരായി? ശത്രു അല്ല, പിന്നെ സഹോദരന്മാരായി അല്ലേ? അതാണ് മരുത്തുക്കളുടെ കഥ. പിന്നെ എല്ലാം പിന്നെ ആരെയാ പറഞ്ഞേ? വിഷ്ണു. 12 ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു ഭഗവാനാണ് എന്ന് പറയണേ. ജ്യോതിഷുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാനാണ്. മരുത്തുക്കളിൽ മരീചി ഭഗവാനാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രനെ നക്ഷത്ര ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ജീവജാലങ്ങളുടെ ചേതന അത് ഞാനാണ് എന്നാണ് 22ാമത്തെ ശ്ലോകം. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്, അതായത് അവബോധമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? ഇപ്പോ വേദങ്ങളിൽ വെച്ച് സാമവേദം, ദേവന്മാരിൽ വെച്ച് ഇന്ദ്രനാണ്, ഇന്ദ്രിയങ്ങളിൽ വെച്ച് മനസ്സാണ്, ജീവഗണങ്ങളുടെ ജീവചൈതന്യം, ആ സത്ത, പ്രജ്ഞ, അവബോധം അത് ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. എല്ലാം കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാനും അനുഭവിച്ചറിയാനും സാധിക്കണം അല്ലേ? ഇപ്പൊ സാമവേദം പാപം ശമിപ്പിക്കുന്നതാന്നാ പറയാ. സാമവേദത്തിൽ നിന്ന് സംഗീതം, നൃത്തം എന്നീ കലകളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇന്ദ്രനാണെങ്കിൽ ദേവന്മാരുടെ അധിപനാണ് അല്ലേ? അപ്പോ ശരിക്കും 100 അശ്വമേധ യാഗങ്ങൾ നടത്തിയിട്ട് പവിത്രത നേടിയിട്ടാണ് ഇത്ര ഇന്ദ്രനാവണത്. അതും ഭഗവാൻ തന്നെയാണെന്നാ പറയണേ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് മനസ്സാണ് അല്ലേ? അത് ഭഗവാനാണ്. പിന്നെ ചേതന അത് ഭഗവാനാണ് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 23 രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ അല്ലെ? എത്ര 11 രുദ്രന്മാരുണ്ട് അല്ലെ? 11 രുദ്രന്മാരുണ്ട്. അതിൽ വെച്ചിട്ട് ശിവൻ ഭഗവാനാണ്. യക്ഷ രാക്ഷസരിൽ കുബേരൻ ഭഗവാനാണ്. വസുക്കളിൽ വെച്ച് അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുപർവ്വതം. മേരുപർവ്വതത്തിന് എന്താ വ്യത്യാസം? സ്വർണവും രത്നങ്ങളും കൊണ്ട് നിറഞ്ഞതാണത്രേ മേരുപർവ്വതം. അത് ഭഗവാനാണ് എന്നാ പറയണത്. 11 രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഭഗവാൻ. യക്ഷരാക്ഷസരിലെ കുബേരനാണ് അല്ലെ? ഈ പിന്നെന്താ പറയണേ? വസുക്കളിൽ അഗ്നിയാണ്. പിന്നെ രുദ്ര ഉൽപ്പത്തി എങ്ങനെയാ? ബ്രഹ്മാവിന്റെ ആ മാനസപുത്രരായിട്ടുള്ള സനകാദികളോട് ലൗകിക ജീവിതം നടത്താനാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോ പറഞ്ഞു വേണ്ട എന്ന് അവര് പറഞ്ഞു അല്ലെ? നാരദന്റെ ഈ എന്താ പറയാ, ബ്രഹ്മാവിന് നാരദരുടെ ഉപദേശം കൊണ്ടുണ്ടായ ഈ വിഷമം അല്ലെ, പ്രജകളെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന വിഷമം ബ്രഹ്മാവിനെ ക്രോധാക്രാന്തനാക്കി. അങ്ങനെ അദ്ദേഹം എന്താ ചെയ്തേ? അദ്ദേഹത്തിന്റെ ആ ഭ്രൂമധ്യത്തിൽ നിന്നാണ് എന്നാ പറയണേ ഈ 11 രുദ്രന്മാര് ജനിക്കണത് എന്നാ പറയണത്. പിന്നെ അഷ്ടവസുക്കളുടെ കാര്യം എടുത്താലാണെങ്കിൽ അഗ്നി, വായു, ദ്യോവ്, നക്ഷത്രങ്ങൾ, പൃഥ്വി, ചന്ദ്രൻ അങ്ങനെയൊക്കെ ഉള്ളത് അഷ്ടവസുക്കളാണ് അത്ര. അതില് നക്ഷത്രങ്ങളില് അന്തരീക്ഷൻ, ആദിത്യൻ എന്നൊക്കെ പല പല പേരുകളില് ആണ് അത് വരുന്നത്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പഠിച്ചില്ലേ രുദ്രോൽപ്പത്തി എങ്ങനെയാ, ശിവൻ എങ്ങനെയാ ഉണ്ടായെന്ന് പഠിച്ചില്ലേ? ഭഗവാന്റെ നെറ്റിയിൽ നിന്ന്. അതെ അതെ. അങ്ങനെ അതിൽ വെച്ചിട്ട് ശങ്കരശ്ചാസ്മി, രുദ്രാണം ശങ്കരശ്ചാസ്മി എന്നാ പറയണേ. രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാനാണ്. 11 രുദ്രന്മാരുണ്ട്. അതൊക്കെയാണ്. ഓരോന്നിലും നമ്മളപ്പോ ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ എന്താ പറയണേ? ദേവന്മാരുടെ ആചാര്യനായിട്ടുള്ള ബൃഹസ്പതി. അതൊക്കെ ഹേ പുരോധസാം ച മുഖ്യം മാം വിധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. ദേവന്മാരുടെ ഗുരു ആചാര്യനാണ് അല്ലെ ബൃഹസ്പതി.
എല്ലാ വിഷയവും പാണ്ഡിത്യവും എല്ലാമുള്ള ആചാര്യനാണ് ബൃഹസ്പതി. അത് ഭഗവാനാണ് എന്ന് പറയാം. പിന്നെ താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാര് പരമശിവനെ പ്രസാദിപ്പിച്ചപ്പോഴ് പാർവതി ദേവിയിൽ ജനിച്ച പുത്രനാണ് സുബ്രഹ്മണ്യൻ. അതാണ് സ്കന്ദൻ എന്നിവിടെ പറയണത് അല്ലേ? സ്കന്ദൻ എന്നല്ലേ പറയണത് ഇവിടെ? ആ അത് അപ്പോ ഇപ്പൊ ജലാശയങ്ങളൊക്കെയും സമുദ്രത്തിന്റെ സംഭാവനയാണ് അല്ലെ? മഴയുണ്ടാകുന്നതും നദികൾ നിറയുന്നതും ഒക്കെയും എങ്ങനെയാ? സാഗരത്തിന്റെ കഴിവ് കൊണ്ടാ. അപ്പൊ ആ ജലാശയങ്ങളിലെ സമുദ്രം അത് ഭഗവാനാണ് എന്ന് പറയാണ്. എല്ലാ ജലാശയങ്ങൾക്കും ആശ്രയം സമുദ്രമാണ് എന്ന് പറയാം. മഴയുണ്ടാകുന്നതും സമുദ്രം കൊണ്ട് തന്നെയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോ അതും ഭഗവാൻ തന്നെ. 25 മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. ഇതിലാ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലേ? അപ്പോ മഹർഷിമാരിൽ വെച്ചിട്ട് ഭൃഗു മഹർഷി ഭഗവാനാണ്. അപ്പൊ ഈ ഭൃഗു മഹർഷിക്ക് എന്താ ഇത്ര വലിയ മഹാത്മ്യം എന്നാണെങ്കില് സപ്തർഷികളില് ഒരാളാണ് ഭൃഗു മഹർഷി. അപ്പോ ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് ഭൃഗു മഹർഷി. ഇപ്പൊ ഒരിക്കൽ കുറെ എല്ലാം സപ്തർഷികൾ കൂടെ ഇരിക്കണ വേളയില് ഇങ്ങനെ ഇവര് തമ്മിൽ ഒരു ഡിബേറ്റ് ഉണ്ടായപ്പോ ത്രിമൂർത്തികളില് സത്വഗുണം ആർക്കാ കൂടുതല് എന്നിങ്ങനെ ഒരു ചർച്ച വന്നു. അപ്പോഴ് ചിലവര് പറഞ്ഞു വിഷ്ണുവിന്, ചിലവര് പറഞ്ഞു രുദ്രന്, ചിലവര് പറഞ്ഞു ബ്രഹ്മാവിന്. അപ്പോ പറഞ്ഞു ഈ ഭൃഗു മഹർഷിയെ പറഞ്ഞയച്ചു. നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഭൃഗു മഹർഷി പോയിട്ട് ആദ്യം എവിടേക്കാ ചെന്ന്? ഈ ആദ്യം പോയത് ശിവന്റെ അടുത്തേക്കാ. അപ്പോ ശിവന്റെ അടുത്ത് ചെന്നപ്പോ അവിടെ ശിവൻ ആണെങ്കില് പാർവതി ദേവിക്ക് ഇങ്ങനെ മടിയിലിട്ട് കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉല്ലസിച്ചോണ്ടിരിക്കുക. പറഞ്ഞു ഏയ് പോരാ, തീരെ സത്വഗുണമില്ല എന്ന് പറഞ്ഞിട്ട് ഭൃഗു മഹർഷി അവിടെ നിന്ന് പോന്നു. പിന്നെ നേരെ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോയി. അപ്പോ ബ്രഹ്മാവിന്റെ അടുത്തും ഏതാണ്ടൊക്കെ ഇതേപോലെ തന്നെയാണ് സ്ഥിതി. സരസ്വതി ദേവിക്ക് പാട്ട് പാടി കൊടുത്തിട്ടും ഒക്കെ ഇരിക്കുകയാണ് ബ്രഹ്മാവ് ലിഷറിൽ ഇരിക്കണ നേരം. അപ്പോഴാ ഭൃഗു മഹർഷി ചെല്ലണേ. ഭൃഗു മഹർഷിക്ക് ആദരവൊന്നും ശരിയായി ലഭിച്ചില്ല. അപ്പൊ ഭൃഗു മഹർഷി അവിടുന്ന് പോന്നു. പിന്നെ പോയി വിഷ്ണുവിന്റെ അടുത്തേക്കാ പോയെ. വിഷ്ണു ആണെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയാല് പരിസേവിതനായിട്ട് ഇങ്ങനെ കിടന്നു ഉറങ്ങുക, നിദ്രയിലായിരുന്നു. നിദ്രയിലായപ്പോ എവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഭൃഗു മഹർഷി മാറിലങ്ങ് ചവിട്ടി, വിഷ്ണുവിന്റെ മാറില് ചവിട്ടി. അപ്പോ അവിടെ ഒരു മറുക് ഉണ്ടായി. അതാണ് ശ്രീവത്സം മറുക് എന്നാ പറയണേ. അപ്പൊ ചവിട്ടിയപ്പോ ഉറക്കം ഉണർന്നു. എന്നിട്ട് ഈ ഭൃഗു മഹർഷിയെ കണ്ടപ്പോ വിഷ്ണു ചോദിക്കാണ്, അങ്ങയുടെ കാല് വേദനിച്ചോ? ഞാൻ തടവി തരണോ? ചവിട്ടിയപ്പോഴേ കാല് വേദനിച്ചോ, തടവി തരണോ എന്നാ ചോദിക്കണേ. അപ്പൊ അത്രയും സത്വഗുണമുള്ള ആള് ആണ് വിഷ്ണു എന്നുള്ളത് ബോധ്യമായി. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട ആദരവൊക്കെ കൊടുത്ത് സൽക്കാരൊക്കെ കൊടുത്തു. പിന്നെ അദ്ദേഹം പോന്നു. ഭൃഗു മഹർഷി ഇവിടെ വന്ന് പറഞ്ഞു, ഇങ്ങനെ ത്രിമൂർത്തികളില് സത്വഗുണം ഏറെ ഉള്ളത് വിഷ്ണുവിന് തന്നെയാണ്, സംശയമില്ല എന്ന് പറഞ്ഞു. അത് അദ്ദേഹം ഇങ്ങോട്ട് പോന്നു. പക്ഷെ അവിടെ എന്താ നടക്കണേ? വിഷ്ണുവിന്റെ മാറത്ത് ഭൃഗു മഹർഷി ചവിട്ടിയിട്ട് പോലും ആ ഭൃഗു മഹർഷിയെ കോപിച്ചോ ഒന്ന് പറയുക പോലും ചെയ്യാതെ കണ്ട് ഇരുന്ന ലക്ഷ്മി ദേവി ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി ദേവിക്ക് കോപം വന്നു. പറഞ്ഞു, എന്റെ വാസസ്ഥാനമാണ് അങ്ങയുടെ വക്ഷസ്ഥലം, അവിടെയാണ് ആ ഭൃഗു മഹർഷി ചവിട്ടിയത്. എന്നിട്ടും അങ്ങൊന്നും ആളോട് പറഞ്ഞില്ല, കയർത്തൊന്നും സംസാരിച്ചില്ല. അതില് ദേഷ്യപ്പെട്ടു. പെട്ടെന്ന് പരിഭവിക്കും അല്ലെ? സ്ത്രീകളുടെ സ്വഭാവ. അങ്ങനെ പെട്ടെന്ന് പരിഭവിച്ചിട്ട് ലക്ഷ്മി ദേവി അവിടുന്ന് വൈകുണ്ഠത്തിന്ന് പോന്നു. അവിടെ നിന്നില്ല. പിന്നെ വന്നത് ഭൂമിയിലേക്കാ. ഭൂമിയിൽ വന്നിട്ട് കോലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഇരിപ്പായി. കോലാപ്പൂർ ലക്ഷ്മി ദേവിയുടെ അമ്പലമുണ്ട്. അവിടെയാണ് ലക്ഷ്മി ദേവി പിണങ്ങിയിട്ട് വന്നിരുന്നത്. അങ്ങനെ പോന്നപ്പോ ലക്ഷ്മി ദേവി പോന്നപ്പോ ഭഗവാന് വലിയ പ്രയാസായി. വലിയ ഭയങ്കര സ്ട്രെസ്സായി അല്ലെ? അങ്ങനെ ഭഗവാൻ എന്തു ചെയ്തു? ഞാൻ ഇനി സന്യസിക്കാനാ പോണേ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് തന്നെ വന്നു. ഭൂമിയിലേക്കല്ലേ ലക്ഷ്മി ദേവി വന്നേ? അങ്ങനെ ഭൂമിയിൽ വന്നിട്ട് ഭഗവാൻ ഇങ്ങനെ തപസ്യ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ഒരു എന്താ പറയാ,
എന്താ പറയാ, ഈ പർവ്വതങ്ങളുടെ ഒക്കെ ശ്രേണിയുണ്ട്. പർവ്വത ശ്രേണിയുടെ നടുവില് വന്നിട്ട് ഒരു പർവ്വതത്തിന്റെ മുകളിൽ അവിടെ അങ്ങനെ തപസ് ചെയ്യുന്നു. അവിടെയാണ് പിന്നെ ഏതായത് തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് പിന്നെ വിഷ്ണു അവിടെ ഇരുന്നു എന്നാണ് കഥ. അപ്പൊ എന്താ ഇവിടെ പറയണേ? മഹർഷിമാരിലെ ഭൃഗു മഹർഷി കേമപ്പെട്ട ആളാ, അത് ഭഗവാനാണ്. സ്പന്ദനങ്ങളില്, അതായത് വാക്കുകളിലെ അഭൗതികമായ ഓങ്കാരം, അല്ലെ? ഓങ്കാരം എല്ലാ വൈദിക മന്ത്രങ്ങളുടെയും കൂടെ ആദ്യത്തില് ഓം ഉച്ചരിക്കാറുണ്ട്, അല്ലെ? ഓം അത്രയ്ക്ക് പവിത്രമായിട്ടുള്ള ഒരു അഭൗതികമായിട്ടുള്ള സ്പന്ദനമാണ്. യജ്ഞങ്ങളിൽ തിരുനാമജപം, ഭഗവാന്റെ നാമജപമാണ് യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ യജ്ഞം. അത് ഭഗവാൻ തന്നെയാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയം, അല്ലെ? നീക്കാൻ പറ്റാത്ത അചരമായിട്ടുള്ള സംഗതികളിൽ വെച്ചിട്ട് ഏറ്റവും വലുതായിട്ടുള്ള ആ ഹിമാലയ പർവ്വതം, അതും ഭഗവാനാണ് എന്ന് പറയാണ്. അപ്പോ ഭൃഗു മഹർഷിയുടെ ശ്രേഷ്ഠതയാണ് ഇവിടെ കാണിക്കുന്നത്, അല്ലെ? അതുപോലെ പ്രണവ മന്ത്രം, ഓങ്കാര ഉപാസന കൊണ്ട് തന്നെ നമുക്ക് സാക്ഷാത്കാരം ലഭിക്കും എന്നാണ്. ഓം ഇങ്ങനെ നീട്ടി ഉച്ചരിച്ചുകൊണ്ട്, അല്ലെ? സന്യാസിമാരൊക്കെ ഇങ്ങനെ ധ്യാനനിരതരായിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നുണ്ട്. അത്രയും നല്ലതാണ്. അപ്പോ ഭൂമിയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഹിമാലയം തന്നെയാണ്. നാമജപം എന്നുള്ള സാധനയാല് ഭഗവാനെ ലഭിക്കും, അല്ലെ? അപ്പൊ അതും ഭഗവാൻ തന്നെയാണ് എന്നറിയണം. ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. ഈ ജപയജ്ഞത്തിലാകട്ടെ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രവുമാണ് ഈ യജ്ഞം, അല്ലെ? ഇതില് ഒന്നിനെയും ഹോമിക്കണ്ട, ഹത്യ വേണ്ട, അല്ലെ? നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ നാമജപം മാത്രം ചെയ്താൽ മതി. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യജ്ഞം നാമജപമാണ്. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥം, അശ്വത്ഥം എന്ന് പറഞ്ഞാല് ചിരഞ്ജീവിയാണ്, അല്ലെ? ആ അശ്വത്ഥ വൃക്ഷം ഇങ്ങനെ എന്താ പറയാ, അതിന്റെ ശില്ലകളിൽ നിന്ന് വേരിങ്ങനെ കീഴ്പോട്ട് ഇറങ്ങി മണ്ണിലൂന്നി വീണ്ടും അതൊരു മരമായി അങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ പടർന്ന് വളരാൻ കഴിവുള്ള വൃക്ഷാണ്, അല്ലെ? ഇപ്പോ വൃക്ഷങ്ങളിൽ വെച്ചിട്ട് അശ്വത്ഥം ഭഗവാനാണ്. ദേവർഷിമാരിൽ നാരദൻ, ദേവഋഷിമാരിൽ വെച്ചിട്ട് നാരദൻ ഭഗവാൻ തന്നെയാണ്. ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഭഗവാനാണ്. ഇപ്പോ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സാന്നിധ്യം ഉണ്ട് എന്നാ പറയാ അരയാൽ വൃക്ഷത്തിന്റെ, അല്ലെ? അതിന്റെ ചുവട്ടിൽ തപസ്സിരുന്ന പലരും സത്യസാക്ഷാത്കാരം നേടിയിട്ടുണ്ട് എന്നാ ബോധിവൃക്ഷം എന്നൊക്കെ പറയും അതിനെ. ദേവന്മാരുടെ ജരാനരകള് മാറ്റാൻ അത് അടുത്തതിൽ വരുന്നേ, അല്ലെ? ദേവന്മാരില് ഋഷിയായി തീരുന്നവരെയാണ് ദേവർഷി എന്ന് പറയാ. പിന്നെ കപിലമുനി സാഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാവാണ് കപിലമുനി, അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഇരുപത്തേഴ്. ഉച്ചൈശ്രവസമശ്വാനാം വിധി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അമൃതം നേടാനായിട്ട്, അല്ലെ? പാലാഴി കടഞ്ഞ വേളയിലെ സമുദ്രത്തിൽ പിറന്ന കുതിരയാണ് ഉച്ചൈശ്രവസ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പോ ഉച്ചൈശ്രവസ് എന്നുള്ള കുതിര അത് ഭഗവാനാണ്. ഐരാവതം എന്നുള്ള ആനകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ള അതും ഭഗവാൻ തന്നെയാണ്. മനുഷ്യരിലോ രാജാവ്, അത് ഭഗവാനാണ് എന്ന് പറയാണ്. ഇപ്പൊ ഭൂമിയിലെ ജനങ്ങളെ പ്രത്യക്ഷത്തിൽ സംരക്ഷിക്കുന്നത് രാജാവാണ്, അല്ലെ? അപ്പോ എല്ലാ ജനങ്ങളെയും രക്ഷിക്കുന്നത് ഭഗവാനാണ്. പക്ഷെ ഓരോരോ പ്രദേശത്തെ അല്ലെങ്കിൽ ഓരോ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കേണ്ടത് രാജാവാണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള രാജാവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രം എന്ന് വെച്ചാൽ ഇടിമിന്നല്, വജ്രായുധം, അതിന്റെ ഒരു കഥയുണ്ട് പറയാം. പശുക്കളിൽ സുരഭി, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ഞാനാകുന്നു
പ്രജകളെ ജനിപ്പിക്കാൻ കാമദേവൻ വേണം അല്ലേ? കാമമുണർത്തണം മനുഷ്യരിൽ, ഏത് ജീവികളിലായാലും. അങ്ങനെയാണ് ഈ പ്രജകള് ഉണ്ടാവുന്നത്. അപ്പോ വൃത്രാസുരനെ വധിക്കാൻ ഇന്ദ്രന് സാധിക്കാതെ വന്ന വേളയില് ഈ ദധീചി മഹർഷിയുടെ അടുത്തേക്ക് പോവാണ്. ദധീചി മഹർഷിയുടെ നട്ടെല്ലുകൊണ്ട് ആണത്രേ ഈ വജ്രായുധം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോ ഭാഗവതത്തിൽ വിശദമായിട്ടുള്ള കഥയുണ്ട്. ഇപ്പോ എന്താ പറയാ, ഈ ഇന്ദ്രൻ ഇങ്ങനെ ദധീചി മഹർഷിയെ സമീപിക്കുകയാണ്. അപ്പൊ എന്താ വേണ്ടേ? സാധാരണ ചെന്നു കഴിഞ്ഞാൽ പണോ ദ്രവ്യങ്ങളോ എന്തെങ്കിലുമൊക്കെയാണല്ലോ ദാനമായിട്ട് ചോദിക്കുക. ഇത് ചോദിച്ചത് എന്താ? അങ്ങയുടെ നട്ടെല്ല് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോ ഇത് മഹർഷി ആദ്യം പറഞ്ഞു, നട്ടെല്ലാണോ വേണ്ടത്? കുഴപ്പമില്ല, എന്നാലും എന്താ ഇപ്പൊ അതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല, ഏത് ആയുധം കൊണ്ടും വൃത്രാസുരനെ വധിക്കാനാവണില്ല. അപ്പോഴാണ് അങ്ങയുടെ ഈ ഇത്രയും ശക്തനായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം, അതിന്റെ തന്നെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ ഏറെ ബലം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആയുധം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് വൃത്രാസുരനെ വധിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിനെന്താ, എന്റെ നട്ടെല്ല് വേണമെങ്കിൽ എടുത്തോളൂ, എനിക്കിപ്പോ അതുകൊണ്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല എന്ന് മൂപ്പര് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ദധീചി മഹർഷിയുടെ നട്ടെല്ലുകൊണ്ടാണ് അത്രേ വജ്രായുധം ഉണ്ടാക്കിയത്. ആ വജ്രായുധം ഭഗവാനാണത്രേ. പിന്നെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന കാമധേനു ഉണ്ട് അല്ലെ, അത് ഭഗവാനാണ് എന്നാ പറയണത്. വജ്രം കാമധുക് ധേനൂനാമസ്മി കാമധുക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പശുക്കളിൽ സുരഭി എന്ന് പറയുന്നത് കാമധേനു തന്നെയാണ്. പിന്നെ ജനനഹേതു കാമദേവൻ, എല്ലാ ജീവികളിലും കാമത്തിന് ജനനഹേതുവായിട്ട് കാമദേവൻ, അത് ഭഗവാനാണ്. സർപ്പങ്ങളിൽ വാസുകി, അതായത് എന്താ പറയാ, കശ്യപന് 2 ഭാര്യമാരുണ്ട്, കദ്രു, വിനത. അതില് അവർക്ക് എന്താ പറയാ, ഈ സർപ്പങ്ങളും ഉണ്ട്, നാഗങ്ങളും ഉണ്ട്. സർപ്പങ്ങൾക്ക് വിഷം ഉണ്ടാവും, നാഗങ്ങൾക്ക് വിഷം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ സർപ്പങ്ങളുടെ രാജാവായിട്ട് വാസുകിയും നാഗങ്ങൾക്ക് രാജാവായിട്ട് ആരാ? അനന്തനും. നാഗങ്ങളുടെ രാജാവ് അനന്തനും സർപ്പങ്ങളുടെ രാജാവ് വാസുകിയുമാണ്. അപ്പൊ അതാ ഇവിടെ പറയണത്. ഏതാ പറഞ്ഞേ? വാസുകി. സർപ്പങ്ങളിൽ വാസുകി എന്ന് വെച്ചാൽ സർപ്പങ്ങളുടെ രാജാവായിട്ടുള്ള വാസുകി, അത് ഭഗവാൻ തന്നെയാണ്. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. അനേക ഗണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ അല്ലെ. അനന്തശായി ആയിട്ടുള്ള ഭഗവാൻ, ആ അനന്തൻ അതും ഭഗവാനാണ്. ഇപ്പോ ഈ നാഗങ്ങളുടെ രാജാവാണ് അനന്തൻ. ഇപ്പൊ ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമ. പിതൃക്കളിൽ അര്യമ എന്ന് പറഞ്ഞ ഈ എന്താ പറയാ, യമരാജാവ് ഒരിക്കൽ ശാപം കിട്ടിയിട്ട് അദ്ദേഹം ഭൂമിയിൽ വന്ന് ജനിക്കേണ്ടതായിട്ട് വന്നു 100 വർഷം. അതാണ് വിതുരരാണ് ജന്മം. അങ്ങനെ യമരാജൻ വളരെ ബിസിയാണ് അവിടെ അല്ലെ. യമരാജന് പാപികളെയൊക്കെ വേണ്ട ശിക്ഷയൊക്കെ കൊടുത്ത് അവരെയൊക്കെ ഒന്ന് ഒതുക്കേണ്ട ഡ്യൂട്ടി ഉള്ളതാരം യമരാജന്. അപ്പൊ യമരാജൻ 100 വർഷമൊക്കെ അവിടുന്ന് യമലോകത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ സംഭവ്യമല്ല. ആ സമയത്ത് യമരാജന്റെ ഡ്യൂട്ടി ഏറ്റെടുത്തത് അര്യമാവാണ്. അപ്പോ അദ്ദേഹം അങ്ങനെ ശിക്ഷകരിൽ മൃത്യുദേവതയായ യമൻ, എല്ലാ ദണ്ഡം കൊടുക്കുന്നവരിൽ ഏറ്റവും കേമപ്പെട്ട ആളാരാ? യമൻ, അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അസുരന്മാരിൽ ഇത്ര ഭക്തിയുള്ള ആളെ കാണില്ല അല്ലെ. പ്രഹ്ലാദനെ പോലെ ഹരിഭക്തിയുള്ള ആള് ഇല്ല. ഭക്തോത്തമനായിട്ടുള്ള പ്രഹ്ലാദ്, അത് ഭഗവാൻ തന്നെയാണ്. പിന്നെ കീഴ്പ്പെടുത്തുന്നവയിൽ കാലം അല്ലെ, കാലം പിടിച്ചു നിർത്താൻ ആർക്കും പറ്റില്ല, ആ കാലം ഭഗവാനാണ്. വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാനാണ്. പക്ഷികളിൽ ഗരുഡൻ, ഏറ്റവും ശക്തനായിട്ടുള്ള പക്ഷി, അത് ഭഗവാൻ തന്നെയാണ്. അസുര വംശത്തിൽ ജനിച്ച ഭക്തോത്തമനായ പ്രഹ്ലാദ് ഭഗവാനാണ്. പിന്നെ ലോകഗതിയെ നിയന്ത്രിക്കുന്ന കാലം, അത് ഭഗവാനാണ് അല്ലെ. ഇപ്പോ പിന്നെ
ഗരുഡൻ എന്താണ്? ഈ കശ്യപന്റെ 2 ഭാര്യമാരിൽ ഒരു ഭാര്യ കദ്രുവിന്റെ മക്കളാണ് സർപ്പങ്ങളും നാഗങ്ങളും. വിനത ഉണ്ട്. കശ്യപം പത്നിയായിട്ടുള്ള വിനതയ്ക്ക് മകൻ ഗരുഡൻ ഉണ്ടായി. അങ്ങനെ ഈ ദേവലോകത്ത് ഈ വിനതയെ കദ്രു ഉണ്ടല്ലോ, കദ്രു ഈ വിനതയെ അടിമയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴ് ഈ ഗരുഡൻ ദേവലോകത്ത് ചെന്നിട്ട് അമൃത് കൊണ്ടുവന്നിട്ട് അമ്മയുടെ ദാസ്യം ഒഴിവാക്കി എന്നാണ് കഥ. അപ്പോ ഗരുഡൻ ശ്രേഷ്ഠനായിട്ടുള്ള വാഹനമാണ് ഭഗവാന്റെ, അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ഭക്തനായിരിക്കുന്നത് നമുക്ക് കാണിച്ചു തന്ന ആളാണ് അല്ലെ പ്രഹ്ലാദൻ. എത്രയൊക്കെ സ്വന്തം പിതാവിനാലെ അല്ലെ ആക്രമിക്കപ്പെട്ടിട്ടും അതിലൊക്കെ ഭഗവാന്റെ സംരക്ഷണം കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. 31 പവന പവതാമസ്മി രാമശാസ്ത്രഭൃതാമഹം ജഷാണാം മകരച്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവയിൽ ഞാൻ കാറ്റാണ്, ആയുധധാരികളിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. പറയാണ് ഈ കാറ്റ് എല്ലാത്തിനെയും ശുദ്ധീകരിക്കും അല്ലെ. കാറ്റ് എടുത്തോണ്ട് പോകും, ദുർഗന്ധാണെങ്കിലും എല്ലാം. അപ്പൊ ആയുധധാരികളിലെ രാമൻ ശ്രീരാമചന്ദ്ര പ്രഭു, അതും ഭഗവാനാണ്. മത്സ്യങ്ങള് വെച്ചിട്ട് അല്ലെ, ജലജന്തുക്കള് ആയിട്ട് മത്സ്യങ്ങളിൽ വെച്ചിട്ട് സ്രാവ് എന്ന് വെച്ചാൽ മകര മത്സ്യം എന്നൊക്കെ പറയും. ആ മകരത്തിന്റെ ആകൃതിയിലുള്ള മകരകുണ്ടലങ്ങളാണ് ഭഗവാൻ ധരിക്കണത് അല്ലെ. കൃഷ്ണന്റെ അതിലൊക്കെ ഉള്ളത് എന്താണ്? മകര കുണ്ടലങ്ങൾ എന്നാ പറയാ. ആ മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള അത് ഭഗവാൻ തന്നെയാണ്. ഒഴുകുന്ന നദികളിൽ ഗംഗയാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ ജാഹ്നവി എന്നാ പറഞ്ഞേക്കണേ അല്ലെ. ജാഹ്നവി എന്ന ഗംഗയ്ക്ക് പേര് കിട്ടിയത് എങ്ങനെയാണ്? അപ്പൊ വായു സർവത്ര നിറഞ്ഞു നിൽക്കുന്നതാണ് അല്ലെ, പ്രാണവായു. അത് പ്രാണവായുവായിട്ട് ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഒരിക്കല് സൂര്യവംശ രാജാവായിട്ടുള്ള ഭഗീരഥൻ തന്റെ പൂർവ്വ പിതാമഹന്മാർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ദേവലോകത്ത് നിന്ന് ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ആ വേളയില് പല തടസ്സങ്ങളുണ്ടായി. ഒരു ഒക്കെ മാറ്റി മാറ്റി ഇങ്ങനെ വന്നപ്പോ ജന്നു മഹർഷി ഉണ്ട്. ആ ജന്നു മഹർഷിയുടെ യാഗശാല മുങ്ങും എന്നായപ്പോഴ് ജന്നു മഹർഷി കോപാകുലനായി. എന്നിട്ട് എന്തു ചെയ്തു? ഈ ഗംഗയെ ഉള്ളം കൈയിലെടുത്തു കുടിച്ചു എന്നാ പറയണേ. മഹർഷിമാർക്ക് അനവധി സിദ്ധികളുള്ളവരാ അല്ലെ, പവർഫുള്ളാ. അപ്പൊ ആ ഗംഗ ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ എന്റെ യാഗശാല മുങ്ങുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ജന്നു മഹർഷി ആ ഗംഗയെ കൈക്കുമ്പിളിലെടുത്തു കുടിച്ചു, വറ്റിച്ചു. അപ്പോഴോ ഈ ഭഗീരഥന്റെ ഇത്രയും വരെയുള്ള പ്രയത്നം പാഴിലായി പോയി അല്ലെ. അങ്ങനെ അദ്ദേഹം മുനിയെ പ്രസാദിപ്പിച്ചു. അങ്ങനെ എങ്ങനെയെങ്കിലും വിട്ടുതരണം, എന്റെ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചപ്പോഴ് മുനിയുടെ ചെവിയിൽ നിന്ന് ഗംഗ ഒഴുകാൻ തുടങ്ങി എന്നാണ്. അപ്പോ അതിനാലാണ് ജാഹ്നവി, ജന്നു മഹർഷിയുടെ ഉള്ളിൽ നിന്ന് ഒഴുകി വന്നു. അപ്പോൾ ജാഹ്നവി എന്നും കൂടെ ഗംഗയ്ക്ക് പേര് വന്നു. അതാ ഇവിടെ പറയണേ. ഇപ്പൊ ഭഗവാന്റെ കുണ്ടലങ്ങള് മകരകുണ്ടലം അല്ലെ, മകരശ്ചാസ്മി, അത് ഭഗവാനാണ്. മകര മത്സ്യം. ഹരേ കൃഷ്ണ. 32 സർഗാണാമാതിരഞ്ജന്ത മധ്യം ജൈവാഹമർജുന അധ്യാത്മവിദ്യാനാം വാദപ്രവദതാമഹം. അധ്യാത്മവിദ്യ എന്ന് പറഞ്ഞാല് ഉപനിഷത്ത് വിദ്യകൾ തന്നെ. ഏതൊന്നറിഞ്ഞാല് ഭഗവാനെ അറിയാമോ, ആ വിദ്യ തന്നെയാണ് അധ്യാത്മവിദ്യ എന്ന് പറയുന്നത്. അതും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങള് അത് ഭഗവാനാണ്. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. നമുക്ക് ഈ ലോകത്ത് ഒന്നും അറിയില്ല അല്ലെ, ഇപ്പൊ ഭഗവാനെ അറിയാം. അങ്ങനെ നമ്മളെ അറിയാൻ പറ്റുള്ളൂ അധ്യാത്മവിദ്യയിലൂടെ. അതും ഭഗവാൻ തന്നെയാണ് എന്നിവിടെ പറയാണ്. അധ്യാത്മശാസ്ത്രം, വിശേഷിച്ച് വേദാന്ത സൂത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. പിന്നെ താർക്കികരില് പല വാദമുഖങ്ങളുണ്ട്. തെളിവ് സഹിതം വാദഗതിയെ ന്യായീകരിക്കുക, അങ്ങനെ അതിനെ ജൽപ്പം എന്നാ പറയാ. 2 ഭാഗത്തിനെയും ന്യായീകരിച്ച് പറയും ചിലവര്. എതിരാളിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വാദഗതിയെ വിദണ്ഡ എന്നാ പറയാ. യഥാർത്ഥ നിഗമനത്തിൽ എത്തിച്ചേരലാണല്ലോ വാദം.
ഈ നിർണയ സത്യമാണ് ഈ കൃഷ്ണന്റെ പ്രതിനിധിയായിട്ടുള്ള ഇവിടെ പറയണ ഈ നിർണയ സത്യം എന്നിവിടെ പറയണത്. അപ്പൊ അതും ഭഗവാനാണ്. ആദിമധ്യ അവസാനങ്ങൾ സൃഷ്ടിയുടെ ഭഗവാനാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം ഭഗവാനാണ്. താർക്കികരില് നിർണയ സത്യം, തർക്കശാസ്ത്രങ്ങളിലെ നിർണയ സത്യം ഭഗവാനാണ്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയകാലോ ധാതാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോ ഓരോ വ്യഞ്ജനങ്ങൾക്ക് എന്നുള്ളതിൽ ആ ചേരുമ്പോ അത് കാ ആവണം അല്ലെ. അപ്പോ അതുപോലെ ഓരോ വ്യഞ്ജനാക്ഷരങ്ങൾക്കും ഈ അകാരം കൂടിയേ കഴിയുള്ളൂ. അങ്ങനെയുള്ള അകാരം അത് ഭഗവാനാണെന്നാ പറയണേ. പോലെ സമാസങ്ങളിലെ ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. അതുപോലെ എന്താ പറയണേ, അനവസാനം ഈ കാലത്തിന് അറ്റമില്ല അല്ലെ, അത് ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവ് ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത കാലമാണ് ഭഗവാൻ. വിശ്വതോമുഖ എന്നവിടെ പറഞ്ഞേക്കണേ അല്ലെ. വിശ്വതോമുഖൻ എന്ന് പറഞ്ഞ ചതുർമുഖനായ ബ്രഹ്മാവ് എല്ലായിടത്തും കണ്ണെത്തും. വിശ്വതോമുഖൻ എന്നുള്ളതിന്റെ അർത്ഥം അതാ. 4 പുറത്തും കണ്ണുണ്ട് അല്ലെ, നമ്മൾക്ക് ഒരു സൈഡിലേ കണ്ണുള്ളൂ. അപ്പൊ വിശ്വതോമുഖൻ എന്ന് പറഞ്ഞാൽ എല്ലായിടും കണ്ണെത്തണ ആ ബ്രഹ്മാവ് അതും ഭഗവാനാണ്. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർ മേധാധൃതി ക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പോ എന്താ പറയണേ, ഈ മരണം, സർവസംഹാരിയായിട്ടുള്ള മരണം അത് ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം, ഇനി ഭഗവാനിൽ ലയിച്ച പിന്നെ ഭഗവാനിൽ നിന്ന് തന്നെയാ പ്രഭവം ഉണ്ടാവണത്. അപ്പൊ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പിന്നെയോ സ്ത്രീകളില് യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന്റെ തന്നെ കഴിവാ. അപ്പൊ ഒരു സ്ത്രീ നല്ല ക്ഷമയോടെ യശസ്വിയായിട്ട് ഭാഗ്യമുള്ള സ്ത്രീ അല്ലെ, സുന്ദര ഭാഷണം ചെയ്യുന്ന, നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും ഒക്കെയുള്ള സ്ഥിരതയുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ ഭഗവാന്റെ നല്ല കാരുണ്യുണ്ട് അല്ലെ. ഇപ്പൊ വീടിനെ സംരക്ഷിക്കുന്നവളാ സ്ത്രീ അല്ലെ. കുടുംബാംഗങ്ങൾക്കൊക്കെ സുഖം, സമാധാനം ഒക്കെ. ഭൂമിയെ പോലെ സർവം സഹ എന്നാ പറയാ അല്ലെ. ആ സർവം സഹയാകുന്ന സ്ത്രീ, ആ ചിന്തയൊക്കെ ഇപ്പൊ മാറി അല്ലെ. ഇപ്പൊ ഉള്ള ജനറേഷനോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവര് ചോദിക്കും, എന്തിനാ ഞങ്ങൾ മാത്രം സഹിക്കണേ, പുരുഷന്മാർക്ക് സഹിച്ചുകൂടെന്ന് ചോദിക്കും അല്ലെ. അപ്പോ ഇന്നുള്ളവര് അംഗീകരിക്കില്ല അതൊന്നും. ഇപ്പൊ സ്ത്രീകളുടെ സ്വാധീന ശക്തി എത്രയായാലും ഒരു കുടുംബത്തിൽ വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ടാ ഭഗവാൻ ഇവിടെ പറയണേ, അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്. ബൃഹൽ സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽ സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷം അതായത് നവംബർ ഡിസംബർ മാസം, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഭഗവാൻ ഏതൊക്കെയാ സാമവേദ ഗാനങ്ങളിൽ പ്രധാനമായിട്ടുള്ള ബൃഹൽ സാമം അത് ഭഗവാനാണ്. എത്ര ഛന്ദസ്സുകളില് ഗായത്രി മന്ത്രാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, അത് ഭഗവാനാണ്. മാസങ്ങളില് ധനുമാസം എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് ഭഗവാനാണ്. മാർഗശീർഷ മാസം എന്ന് പറഞ്ഞാൽ ധനുമാസം. ഋതുക്കളിൽ വെച്ച് വസന്തം അല്ലെ, നിറയെ പുഷ്പങ്ങളൊക്കെ വിരിയുന്ന ആ ഇതാണ് ഋതുവാണ് വസന്ത ഋതു, അത് ഭഗവാനാണ് എന്ന് പറയാണ്. അപ്പൊ എല്ലാം അല്ലെ വാക്കുകളില് ഉള്ളത് കാലം ഭഗവാനാണ്. എന്തൊക്കെയാ അല്ലെ നമ്മുടെ ഭാഷ സംസ്കൃതം അല്ലെ. സംസ്കൃതത്തില് കഠിനമായിട്ടുള്ള വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടാ തോന്നുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഡോങ്കി നമ്മൾ പറയും, ചിലവരെ വിളിക്കുമല്ലേ കഴുതേ എന്നൊക്കെ വിളിക്കുമല്ലേ. അപ്പൊ അതിന് പകരം സാൻസ്ക്രിറ്റിലുള്ള വേർഡ് എന്താ അറിയോ, വൈശാഖനന്ദൻ എന്നാ പേര് വിളിക്കുക. അപ്പൊ നമ്മളിപ്പോ ആരെയെങ്കിലും കഴുതാന്ന് വിളിക്കണം എന്ന് വെച്ചാൽ ഈ പേര് വിളിച്ചാൽ മതി, വൈശാഖനന്ദൻ എന്ന് വിളിച്ചാൽ മതി. അപ്പൊ കവിതാ രചനയാണോ എന്നൊക്കെ അവർക്ക് തോന്നിപ്പോവും അല്ലെ. അതുപോലെ സിഗരറ്റ് എന്നുള്ളതിന് സംസ്കൃതത്തിൽ എന്താ പറയാ, ശ്വേതപത്ര മണ്ഡിത ധൂമ്ര ശലാഖ എന്നാ പറയാ സിഗരറ്റിന്.
അങ്ങനെ പല പല സംസ്കൃതത്തില് എന്താ പറയാ, മോശപ്പെട്ട വാക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനത്തെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഭാഷയാണത്രേ സംസ്കൃതം. 36 ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. എന്താ പറയണേ? വഞ്ചകരുടെ ചൂതുകളി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇരുന്ന് വഞ്ചിക്കല്ല, വഞ്ചിച്ച് ജയിക്കുന്ന കളിയുണ്ട് അല്ലെ, ഈ ചൂതുകളി പോലെയുള്ളത്, ഗാംബ്ലിംഗ്. അതില് കേമം ഭഗവാൻ തന്നെയാണ്. നല്ലതും ചീത്തയും ഭഗവാനാണ് അല്ലെ. സാമർഥ്യം കൊണ്ട് ജയിക്കാം, എങ്കിലും അത് ഒരു തരത്തിലും മോഷണ സ്വഭാവം ഉള്ളത് തന്നെയാണ്, അതാ വഞ്ചന. അപ്പോ നമ്മള് സ്വയം മനസ്സിലാക്കുക, നമ്മൾ സാമർഥ്യം കൊണ്ട് ജയിക്കണോ വഞ്ചന ചെയ്ത് ജയിക്കണോ എന്നൊക്കെയുള്ളത് അല്ലെ. ഏത് വിഭൂതി വേണം എന്ന് നമുക്ക് സ്വയം തിരഞ്ഞെടുക്കാം. എല്ലാം ഭഗവാൻ പറഞ്ഞു തരികയാണ്. നല്ലതും ചീത്തതും ഒക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ ഈശ്വരനില് സമർപ്പണവും അധ്വാനശീലവും ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയിക്കാം അല്ലേ. അപ്പോ ഭഗവാന്റെ കൃപ എപ്പോഴും നമുക്ക് ഏത് കാര്യത്തിനും ഉണ്ടാവാം. ഇനി 37 വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവൻ, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. ആരാ ഉശനാ കവി എന്ന് പറയണേ? ശുക്രാചാര്യരെ പറയണേ. അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യര്, അതും ഭഗവാൻ തന്നെയാണത്രേ. വൃഷ്ണികുലത്തിലെ വാസുദേവ കൃഷ്ണൻ ഭഗവാനാണ്. പാണ്ഡവരിൽ വെച്ച് അർജുനൻ, അതും കൃഷ്ണനാണ്. മുനികളിൽ വ്യാസമുനി അല്ലെ. നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും അല്ലെ, സനാതന ധർമ്മത്തിലെ നമ്മുടെ പുരാണങ്ങള് ഇതിഹാസങ്ങള് എല്ലാം രചിച്ചത് വ്യാസദേവരാണ്. പിന്നെ വേദങ്ങളെ വ്യസിച്ചത് വ്യാസദേവരാണ്. ആ വ്യാസദേവനും ഭഗവാനാണ്. ചിന്തകരിൽ വെച്ചിട്ട് ശുക്രാചാര്യരാണ് ഭഗവാൻ എന്ന് പറയാണ്. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകയാൽ വാസുദേവൻ ബലദേവൻ അഥവാ ബലരാമൻ അത്രേ. അപ്പൊ കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണ ആരാ? ബലരാമനാണ് അല്ലെ. എല്ലാ അവതാരങ്ങളുടെയും ആദിമൂലമാകയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. അപ്പൊ ഇതിന് 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവും. എന്താണ്? പ്രദ്യുമ്നൻ, വാസുദേവൻ, അനിരുദ്ധൻ, സംഘർഷണൻ, അങ്ങനെയൊക്കെ. അതൊക്കെയും ബലരാമനിൽ നിന്നാ ഉണ്ടാവണെന്നാ പറയണേ. കൃഷ്ണന് ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഭഗവാന്റെ തന്നെ അംശങ്ങള്. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വിസ്തരണങ്ങളും ഉണ്ട്. പിന്നെ വിഭിന്ന അംശങ്ങളുണ്ട്. ബലരാമൻ എന്നുള്ളത് ശ്രീകൃഷ്ണന്റെ തന്നെ സ്വാംശമാണ്, സ്വന്തം അംശമാണ്. 38 ദണ്ഡോദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ജൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും, ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാനാണ്. അറിയാം, ഒരാളിപ്പോ ഒരു രഹസ്യം നമ്മളോട് പറഞ്ഞു വിചാരിക്കുക, അത് അയാളുടെ സമ്മതം ഇല്ലാണ്ട് വെളിപ്പെടുത്തരുത്. അതാ ശരിക്കു പറഞ്ഞാല് മൗനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണത്. ഇപ്പൊ നമ്മളങ്ങനെയല്ല അല്ലേ. ഒരാളൊരു രഹസ്യം ആരോടും പറയല്ലേ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് 10 ആളോട് പറയണം അല്ലേ. അതല്ല മൗനം എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ സമ്മതം ഇല്ലാണ്ട് ആ രഹസ്യം വെളിപ്പെടുത്തരുത്. അപ്പോ ഇവിടെ പറയണത് നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതി ഉണ്ട് അല്ലെ. അതില് ദണ്ഡം, ശിക്ഷ ഭഗവാൻ തന്നെയാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി ഭഗവാനാണ്. ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം എല്ലാം ഭഗവാനാണ്. 39 യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനായസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഇപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ പറ്റില്ല അല്ലെ. ഭഗവത് അംശമാണ് എല്ലാവരുടെയും ഉള്ളില്. അപ്പോ നമ്മൾ എങ്ങനെയാ ഈ ഭഗവാന്റെ ഈ പ്രസൻസ് എല്ലാത്തിലും അറിയാൻ പറ്റുക? ഇപ്പോ നമ്മൾ പല പല പേരുകൾ പറഞ്ഞ് വിളിക്കുകയാണ്. എല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ. ഏതുപോലെയാണെങ്കില് ഇപ്പൊ സ്വർണം, ഗോൾഡ് ഉരുക്കിയിട്ട് മാല ഉണ്ടാക്കാം, വള, കമ്മലൊക്കെ ഉണ്ടാക്കാം അല്ലെ. എന്നാലും എല്ലാം സ്വർണ്ണാണ് അല്ലെ. ഓരോ പേര് പറഞ്ഞ് നമ്മൾ വിളിക്കണു.
അത്രയേ ഉള്ളൂ. അത് പണി ചെയ്യണ ആൾക്ക് അത് നോക്കിക്കഴിഞ്ഞാലോ എല്ലാം സ്വർണ്ണമായിട്ട് അയാൾ പറയുള്ളൂ. നമ്മളാണ് അതിന് മാല, വള, കമ്മല് എന്നൊക്കെ പേര് കൊടുക്കണത് അല്ലേ? അപ്പൊ എല്ലാം സ്വർണമാണ്. അതുപോലെ എല്ലാത്തിലും ഭഗവാനാണ് എല്ലാം. എല്ലാറ്റിലും ഭഗവാൻ സാന്നിധ്യം അറിയാൻ നമുക്ക് സാധിക്കണം. 40 നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തു ദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഇപ്പൊ എന്റെ വിഭൂതികൾക്ക് ആദ്യേ പറഞ്ഞു അല്ലേ, പറയാൻ തുടങ്ങിയാ അതിന് അവസാനം ഇല്ല. ഞാൻ നിനക്ക് പ്രധാനപ്പെട്ട കുറച്ച് മാത്രം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഇപ്പോ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഇപ്പൊ ഞാൻ നിനക്ക് തന്നത് അർജുന. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാല് തീരില്ല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓ, എവിടെയും നമുക്ക് ഭഗവാനെ എണ്ണമറ്റ ഐശ്വര്യങ്ങള് പറയാണ് ഇവിടെ. ഒന്ന് ചുരുക്കിയിട്ട് ഇങ്ങനെ പറയാണ്. ദേവന്മാരില് ഇന്ദ്രൻ, അതുപോലെ മുനിമാരില് വ്യാസൻ, മഹർഷികളിൽ ഭൃഗു, പിന്നെ പ്രകൃതിയുടെ ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, അങ്ങനെ തുടങ്ങി തത്വശാസ്ത്ര സത്യങ്ങളില് അത് സമാസങ്ങളിൽ മൃഗങ്ങളിലെ അശ്വം, ആന, ഐരാവതം, സർപ്പം അല്ലെ, നിയമവും കുറ്റകൃത്യത്തില്, ഗുണങ്ങളിലെ ജ്ഞാനിയുടെ ജ്ഞാനം, ഗോപ്യങ്ങളിൽ മൗനം, മനുഷ്യര്, രാജാക്കന്മാര്, പാണ്ഡവര്, വേദമന്ത്രങ്ങള്, സ്പന്ദനങ്ങള്, ഭൗതികമായ ഓംകാരം, അതൊക്കെയും ഭഗവാനാണ്. 41 യത് യത് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ പറയാണ്, ഇപ്പൊ ഇവിടെ കാണുന്നതായിട്ടുള്ള വിഭൂതിമത്തായിട്ടുള്ള എന്താണെങ്കിലും തേജസ്സുറ്റ സൃഷ്ടിയാണെങ്കിലും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. എവിടെയും ഭഗവാനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. എങ്ങനെ ഭഗവാന്റെ വിഭൂതിയെ തിരിച്ചറിയാം? വ്യക്തിയുടെ പ്രവൃത്തി, സംസാരം ഒക്കെയും ദൈവികത ആണ് അല്ലെ? അങ്ങനെ കാണുന്നു. ദൈവികത നമുക്ക് അതിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റെ വിഭൂതി തന്നെയാണ്. അപ്പൊ ഭഗവാനെ അറിയാനുള്ള ആദ്യ പടിയായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും എന്നാണ്. അപ്പോ എവിടെ നമ്മൾ വിഭൂതിമത്തായിട്ട് നല്ല ഐശ്വര്യത്തോടു കൂടി എന്തുണ്ടോ, സുന്ദരമായത് എന്തുണ്ടോ, തേജസ്സുറ്റമായ എന്ത് സൃഷ്ടിയുണ്ടോ, അതെല്ലാം നമ്മൾ കാണുമ്പോ എന്ത് മനസ്സിലാക്കും? ഭഗവാന്റെ തേജസ്സിന്റെ തന്നെ ഒരു കണികയാൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതാണ് ഭഗവാൻ പറയണത്. ഇപ്പോ പരമസത്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കൂടുതൽ അറിയേണ്ട കാര്യമില്ല അല്ലെ? വിഭൂതി മാർഗം ഇത് സാധനയുടെ ആദ്യ പടിയാണ്. പിന്നെയും നമ്മൾ മുന്നോട്ട് പോകണം. കുറച്ചറിയാം, കൂടുതൽ മനനം ചെയ്യണം, ഭഗവാനെ ഉള്ളിൽ അനുഭവിക്കുക. അപ്പോഴാണ് നിത്യമായിട്ടുള്ള ആനന്ദം, പരമാനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാം. 42ാമത്തെ ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകമാണ്. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാൻ പറയാണ്. ഇപ്പോ ഭഗവാന്റെ ഇനി വിശദമായിട്ട് കുറേച്ചൊക്കെ സൂചന ഞാൻ നിനക്ക് തന്നു. ഇനി എന്റെ ഒരു ശക്തിയുടെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെയെല്ലാം നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഒരു ചെറിയൊരു അംശമാണ് ഈ പ്രപഞ്ചം അല്ലെ? ബാക്കി ഭാഗം സദാ ദിവ്യഭാവത്തില് കളങ്കമില്ലാതെ വർത്തിക്കുകയാണ്. നമ്മൾ കുറച്ചറിയാം, കൂടുതൽ അനുഭവിക്കുക, അതാണ് വേണ്ടത്. ഇപ്പോ ഒരു പിതാവ് തൻ്റെ മക്കൾക്ക് സ്വത്ത് വിവരങ്ങളൊക്കെ മകനോട് വെളിപ്പെടുത്തി കൊടുക്കും. അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരാണ്.
നോക്കൂ, എന്റെ വിഭൂതികള് ഇന്നതൊക്കെയാണ്. ആ വിഭൂതികളുടെ ഒരു സൂചന മാത്രം തന്നിട്ടുള്ളൂ. അതുപോലെ ഓരോന്നും ദർശിക്കുമ്പോൾ തേജസ് ഉള്ളത്, വിഭൂതിമത്തായത്, സൗന്ദര്യമുള്ളത് ഒക്കെ കാണുമ്പോ എല്ലാം ഭഗവത് ശക്തിയാണ് എന്നറിയാൻ, ഭഗവാന്റെ ചൈതന്യത്തിന്റെ ഒരു ചെറിയൊരു കണിക കൊണ്ടാണ് ഇതെല്ലാം നിലനിന്ന് പോരുന്നത് എന്നറിയാൻ നമുക്ക് സാധിക്കണം. എല്ലായിടെയും ഭഗവാനെ ദർശിക്കാൻ അങ്ങനെ നമുക്ക് ആവണം. കൃഷ്ണ, അപ്പോ എന്റെ തേജസ്സിന്റെ ഒരു കണികയാണ് മഹാപ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത് എന്നാണ് പറയണത്, അല്ലെ? ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സിനെയാണ് ഭഗവാൻ നിലനിർത്തുന്നത്, അല്ലെ? ഭഗവാന്റെ ഓരോ ചർമ്മ സുഷിരങ്ങളിൽ നിന്നിങ്ങനെ എത്രയെത്ര കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവയിലെല്ലാം ഉൾപോകി അവയെല്ലാം നിലനിർത്തുന്നത് ഭഗവാന്റെ ആ ചൈതന്യം, ഭഗവാന്റെ ശക്തിയുടെ ഒരു അംശം കൊണ്ട്, ഒരു അംശശക്തി കൊണ്ടാണ് ഇതെല്ലാം നിലനിന്ന് പോരുന്നത്. അപ്പൊ ഭഗവാന്റെ അചിന്ത്യമായ ശക്തി വിശേഷം, അല്ലെ? അനന്തമായിട്ടുള്ള ആ ശക്തി വിശേഷം നമ്മൾ അറിയണം. കൃഷ്ണൻ അസമോർധ്വനാണ്. അവിടുത്തേക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തോട് തുല്യനോ ആയിട്ട് ആരുമില്ല. കൃഷ്ണനെ ദേവന്മാരോട് തുല്യനായി കരുതുന്നവർ ഉടൻ തന്നെ അവിശ്വാസിയായി ഭവിക്കുമെന്നാണ് പത്മപുരാണം പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അത്ര ശ്രേഷ്ഠനോ തുല്യനോ ആയിട്ട് ആരുമില്ല. അത് കാരണം ഭഗവാൻ അസമോർധ്വനാണ് എന്നാ. അപ്പൊ കൃഷ്ണനെ ദേവന്മാരോട്, അതായത് ബ്രഹ്മാവിനോടോ ശിവനോടോ ഒന്നും തുല്യമായിട്ട് കരുതിക്കൂടാ. അങ്ങനെ കരുതുന്നവര് അവിശ്വാസിയാവും, അധപ്പതിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. ഭഗവത് ശക്തികളുടെയും വിഭൂതികളുടെയും വിസ്തരണങ്ങളുടെയും ഒക്കെ വിവരണം അത് ശ്രദ്ധിച്ച് പഠിച്ചാൽ തന്നെ ശ്രീകൃഷ്ണന്റെ സ്ഥാനം എന്താണ് എന്നുള്ളത് നമുക്ക് സംശയലേശമന്യേ ഗ്രഹിക്കാനും പിന്നെ അദ്ദേഹത്തിനെ മനസ്സിൽ ഏകാഗ്രമായിട്ട് ഉറപ്പിക്കാനും ഒക്കെ സാധിക്കും. അതിനുവേണ്ടി ആ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. തന്റെ ഭാഗിക പ്രതിനിധിയും സർവ അന്തര്യാമിയുമായിട്ടുള്ള പരമാത്മാവിന്റെ രൂപത്തില് ഭഗവാൻ എങ്ങും വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. വിശുദ്ധ ഭക്തൻ സേവനത്തിൽ ഏർപ്പെടണം, അല്ലെ? കൃഷ്ണാവബോധത്തിൽ മനസ്സ് സ്ഥിരീകരിച്ചിട്ട് എല്ലായ്പ്പോഴും അതീന്ദ്രിയ അവസ്ഥയിലാണ് ഒരു ഭക്തൻ ജീവിക്കുന്നത്. ശുദ്ധമായ ഭക്തിയുത സേവനം, അതാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കേണ്ടത്. ഭഗവാനുമായിട്ട് പരിപൂർണ ഭക്തിപൂർവമായ സമ്പർക്കം നേടേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. കദ്രുവിന്റെ മക്കള് കദ്രുവിന്റെ മക്കള് സർപ്പങ്ങളും നാഗങ്ങളുമാ. നാഗങ്ങളുടെ രാജാവാണ് അനന്തൻ. സർപ്പം എന്ന് പറഞ്ഞാൽ വിഷം ഉണ്ടാവും, നാഗങ്ങൾക്ക് വിഷം ഉണ്ടാവില്ല. സർപ്പങ്ങളുടെ രാജാവ് വാസുകി, നാഗങ്ങളുടെ രാജാവ് അനന്തൻ. കശ്യപന്റെയും കദ്രുവിന്റെയും മക്കളാണത്ര. പിന്നെ ഉഷാനകവി എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യര്. അത് എന്താ പറയാ, അസുരന്മാരുടെ ഗുരു, ദേവഗുരു ബൃഹസ്പതി ഉണ്ട്. അതുപോലെ അസുരരുടെ ഗുരുവാണ് ശുക്രാചാര്യര്. ദേവന്മാരുടെ ഗുരു ബൃഹസ്പതിയാണ്. ഇന്നത്തെ ചോദ്യം ചോദ്യം നോക്കാം. ഉള്ളല്ലോ. ഇന്നലെ കൂടുതലുണ്ടായി അല്ലേ? എന്റെ തൊട്ടടുത്തൊരു തരണം ആരാണ്?
ആ ബലരാമൻ. ഇത് ദിദിയും അതിഥിയും ആരെയും മാതാജി? ബലരാമന്. ആ ബലരാം. ദിദിയുടെ മക്കളാണ് ദൈത്യന്മാര്, അസുരന്മാരും ദേവന്മാരും അല്ലേ? കർദമ പ്രജാപതിയുടെ മക്കളാണ്. അത് അവർ അദ്ദേഹത്തിന് 2 ഭാര്യമാര്, ദിതി, അതിഥി. അതില് അതിഥിക്ക് ദേവന്മാരാ, ആദിത്യന്മാര്, ദേവന്മാരൊക്കെയാ മക്കള്. ദിതിയുടെ മക്കള് ദൈത്യന്മാര്, അസുരന്മാരാണ്. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം ബലരാമൻ. രാമനല്ലേ? ബലരാമൻ. ബലദേവൻ, ബലഭദ്രൻ, അങ്ങനെയൊക്കെ പല പേരും പറയും. സ്വാംശങ്ങള് കൃഷ്ണന്റെ ഏറ്റവും സ്വന്തം അംശം, സ്വന്തം അവതാരം തന്നെ. ഭഗവാൻ രൂപവിസ്തരണം ചെയ്യാ. ഭഗവാൻ വിസ്തരിച്ചതാണ് സ്വാംശങ്ങള്. അടുത്ത രൂപവിസ്തരണങ്ങളെ ഹലോ മാതാജി. കൃഷ്ണന് ഏറ്റവും അടുത്ത രൂപവിസ്തരണം. അതെ, അതൊക്കെ സ്വാംശങ്ങൾ അതല്ലേ സ്വാംശങ്ങള്. അതെ. കൃഷ്ണൻ അസമൂർത്തനാണ് എന്ന് പറയുന്നത് കാരണം അത് എഴുതിയിട്ടാണ്. കൃഷ്ണനാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥലം. അതുകൊണ്ട് ഭഗവാൻ അസമൂർത്തനാണ്. പതിനൊന്നാമത്തൊന്ന് പറഞ്ഞുതരോ? ഭഗവാൻ കൃഷ്ണനാണ് ഏവരുടെയും ഉത്ഭവസ്ഥാനം. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായി ആരുമില്ല. അതിനാൽ ഭഗവാൻ അസമൂർധനാണ്. അസമൂർധൻ. എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് 4:15 4:30 ഏതുണ്ട് അല്ലേ? സത്സംഗം ഉണ്ട്. എല്ലാരും വരില്ലേ? കേറാൻ ചിലപ്പോഴേ പറ്റുള്ളൂ. ഭൃഗുമഹർഷി ഭഗവാനെ ചവിട്ടി. അപ്പൊ ഉണ്ടായ പാടിന്റെ പേരെന്നാ? ശ്രീവത്സം. മറുകായിട്ട് അത് അവിടെ കടന്നു. അത് എല്ലാ അവതാരത്തിലും കാണും അല്ലേ മാതാജി? ആ മറുക് വിഷ്ണുവിന്റെ അവതാരത്തിൽ. ജൂലി മാതാജി എന്താ പറയണേ? ഇന്ന് 20 പേരെ കയറിയിട്ടുള്ളൂ മാതാജി. എന്തല്ലേ എല്ലാവരും സൺഡേ അങ്ങ് അടിച്ചു പൊളിക്കട്ടെ. ഞായറാഴ്ച 22 ഉണ്ടല്ലോ മാതാജി. അത് ഞങ്ങള് 2 പേരല്ലേ? ഞങ്ങൾക്ക് പിന്നെ വേറെ ജോലിയൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ 7 മണിയുടെ ക്ലാസ്സിൽ ഒരാൾ എക്സ്ട്രാ കേറിയതാ കേട്ടോ. രാജശ്രീ മാതാജി ഇവിടെ വന്നൂലോ. 7 മണിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലേ? വരും. ഞാൻ ഫ്രീ ആയിട്ട് ഇരുന്നോണ്ട് കേറിയതാ. രാജശ്രീ മാതാജിയാണ് 7 മണിയുടെ ക്ലാസ്സിലെ എല്ലാ ചോദ്യങ്ങളും നേരത്തെ തന്നെ ഒക്കെ തയ്യാറാക്കി ഒരെണ്ണം വിടാതെ ആൻസർ പറയും. ശരിയാണ് മാതാജി. രാജശ്രീ മാതാജി എനിക്ക് 10 ലിങ്ക് ഒന്നും കിട്ടിയിട്ടില്ല. ഏതാ? 10 കീർത്തനത്തിന്റെ ലിങ്ക് ഒന്നും കിട്ടിയിട്ടില്ല. ആണോ? ഞാൻ ഇടാൻ പറയാം കേട്ടോ. റീന മാതാജിയോട് പറയാം. രാജശ്രീ മാതാജി 4:30 സത്സംഗത്തിൽ കേറിയിട്ടുണ്ടോ മുമ്പ്? ഭാനുമാതാജി കയറലുണ്ട് മാതാജി. 7 മണിയുടെ ക്ലാസ്സിൽ എപ്പോഴും ഞാനത് പറയാമോ വിട്ടുപോകണതാ. 7 മണിയുടെ ക്ലാസ്സിൽ ഞാനത് ക്ലാസ്സിലും കയറാറുണ്ട്. 7 മണിയുടെ ക്ലാസ്സിലും കയറാറുണ്ട് ഞാൻ. അല്ല മാതാജി പറഞ്ഞിട്ടുണ്ട് 7 മണിയുടെ ക്ലാസ്സിൽ. പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. സത്സംഗത്തിന്റെ പറഞ്ഞിട്ടുണ്ട്.
ഭാനുമാതാജി 7 മണിയുടെ കാണൂലോ അല്ലേ? ഉണ്ടാവാറുണ്ട്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി 3 മണിയുടെ ക്ലാസ്സിന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ 7 മണിയുടെ കയറാൻ പറ്റുമോ? പിന്നെന്താ, പറഞ്ഞിട്ട് പറഞ്ഞാ വേണോ? മതി. ജൂലി മാതാജി അറിഞ്ഞാ മതി. അതെ, പോർഷൻ ഒരേ തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ എടുക്കണത് തന്നെ ആയിരിക്കും. ഒരേപോലെ ഞാൻ കൊണ്ടുപോണേ. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും എല്ലാരും നാമൊക്കെ ജപിക്കണില്ലേ?